നമസ്കാരം. മലയാളി വാർത്ത ഹോം ആൻഡ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകി ഭാര്യ. ബന്നാർഘട്ടയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മഞ്ജുള എന്ന യുവതിയാണ് ഭർത്താവ് ശങ്കറിനെ കൊല്ലാൻ സുഹൃത്തുമായി ചേർന്ന് പദ്ധതികൾ ഒരുക്കിയത്. 100,000 രൂപയ്ക്കായിരുന്നു കൊട്ടേഷൻ നൽകിയിരുന്നത്. ഇങ്ങനത്തെ കൊടും ക്രൂരത ചെയ്യാൻ കാരണം ഇതാണ്. നിരന്തരമായി താൻ ചെയ്തുകൊണ്ടിരുന്ന മോഷണം ശങ്കർ പോലീസിനെ അറിയിക്കുമെന്ന് കരുതിയാണ് ഈ കുറ്റകൃത്യത്തിന് മഞ്ജുള ഒരുങ്ങിയത്. താൻ നടത്തുന്ന മോഷണങ്ങൾ പോലീസിനെ അറിയിക്കുമെന്ന് ഭയത്താലായിരുന്നു സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ 44-കാരിയായ ഇവർ കൊട്ടേഷൻ നൽകിയത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നഗരത്തിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ശങ്കർ. എന്നാൽ മഞ്ജുളയുടെ കൊട്ടേഷനിൽ നിന്നും തലനാരിഴയ്ക്കായിരുന്നു ശങ്കർ രക്ഷപ്പെട്ടത്. ജോലി കഴിഞ്ഞ് ഇരുചക്ര വാഹനത്തിൽ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു ശങ്കർ. ഇയാളെ കാറിൽ ഒരു കൂട്ടർ പിന്തുടരുന്നുണ്ടായിരുന്നു. സൗകര്യപ്രദമായ ഇടത്ത് എത്തിയപ്പോൾ കൊട്ടേഷൻ സംഘം ശങ്കറിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രക്തത്തിൽ കുളിച്ചുവിടുന്ന ശങ്കറിനെ കണ്ട ആളുകൾ ചേർന്ന് ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. സുഹൃത്തും അകന്ന ബന്ധുവുമായ ചലുവ സ്വാമിയുമായി ചേർന്നാണ് മഞ്ജുള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഇരുവരും ചേർന്ന് കുറച്ചു കാലങ്ങളായി നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി കവർച്ചകൾ നടത്തി വരികയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ശങ്കറിന് ആദ്യമേ തന്നെ സംശയമുണ്ടായിരുന്നുവെന്നും എന്നാൽ പിന്നീട് മഞ്ജുളയുടെ ഫോൺ കോൾ ലിസ്റ്റ് പരിശോധിച്ചതിൽ നിന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതിൽ അവർക്കുള്ള പങ്ക് ഉറപ്പിക്കാനായതെന്നും ശങ്കർ പോലീസിനോട് പറയുകയുണ്ടായി. മഞ്ജുളയും സുഹൃത്തും അകന്ന ബന്ധുവായ ചലുവ സ്വാമിയുമായി ചേർന്ന് കുറച്ചു കാലങ്ങളായി പലയിടങ്ങളിൽ നിന്നായി കവർച്ചകൾ നടത്തി വരികയായിരുന്നുവെന്ന് പോലീസിന് ബോധ്യമാവുകയുണ്ടായി. ഇവർ പ്രത്യേകിച്ച് ലക്ഷ്യമിടുന്നത് പ്രായമായവർ മാത്രം താമസിക്കുന്ന വീടുകളായിരുന്നു. ഇവിടെയാണ് ഇവർ കൂടുതലും കവർച്ച നടത്തുന്നത്. കവർച്ച ചെയ്ത് കിട്ടുന്നവ കൊണ്ട് വില കൂടിയ വസ്ത്രങ്ങളും മാത്രമല്ല ആഭരണങ്ങളും വാങ്ങിക്കുകയായിരുന്നു മഞ്ജുളയുടെ ശീലം. എന്നാൽ അങ്ങനെ ആഭരണം ധരിച്ച് നടക്കുന്ന മഞ്ജുളയെ ശങ്കർ ചോദ്യം ചെയ്യുകയുണ്ടായി. മാത്രമല്ല പിന്തിരിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും മഞ്ജുള മോഷണം നിർത്തിയില്ല. വഴങ്ങാതെ വന്നപ്പോൾ പോലീസിൽ പരാതി നൽകുമെന്ന് പറയുകയായിരുന്നു ശങ്കർ. ശങ്കർ ഇക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതോടെയാണ് മഞ്ജുള ഈ തരത്തിലേക്ക് നീങ്ങിയത്. പിന്നീട് ചലുവ സ്വാമിയുമായി ചേർന്ന് ശങ്കറിനെ കൊല്ലാൻ ഇയാളുടെ സുഹൃത്തുക്കൾക്ക് കൊട്ടേഷൻ നൽകുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ ശങ്കർ പരാതി നൽകിയതിനെ തുടർന്ന് മഞ്ജുള, ചലുവ സ്വാമി, മഞ്ജുനാഥ്, ഗണേഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. പോലീസ് ഇവരുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ മഞ്ജുളയും ചലുവ സ്വാമിയും ചേർന്ന് കവർച്ച നടത്തിയ 700,000 രൂപയുടെ സ്വർണം പിടിച്ചെടുത്തു. സംഭവത്തിൽ ഇവർക്കെതിരെ കേസെടുത്തതായും ബന്നാർഘട്ട പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും തെറ്റിൽ നിന്നും ഭാര്യയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ഭർത്താവിനെ കൊല്ലാനായിരുന്നു ഭാര്യ ശ്രമിച്ചത്. എന്നാൽ ഭാഗ്യം കൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.